Hello friends, welcome to Nature 360. ഇന്ന് നമ്മൾ ഹിബിസ്കസിൻ്റെ ഹെയർ കണ്ടീഷണർ പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തേക്കുന്നത് ഒരു 20 to 25 ചെമ്പരത്തി പൂക്കളാണ്. അത് നമ്മൾ DM വാട്ടറിലേക്ക് ആഡ് ചെയ്യണം, നമ്മൾ തിളപ്പിക്കാനായിട്ട്. ഇത് നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തതാണ്. അത് നമ്മൾ ഈ അളവിൽ ഒരു ഏകദേശം ഒരു 1/4 ലിറ്ററോളം വെള്ളം അല്ലെങ്കിൽ ഒരു 1/2 ലിറ്റർ വെള്ളം മതി. അതിലിട്ടിട്ട് നന്നായിട്ട് മൂടി വെച്ച് തിളപ്പിക്കുക. ഒരു 10-15 മിനിറ്റോളം നിന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം അത് നമ്മൾ ചൂടാറിയതിന് ശേഷം അതൊരു ബോട്ടിലേക്കാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ഒരു മെഷറിങ് വെയ്യാണ്. അതിലൊരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട് അളക്കാനായിട്ട്. അതിലേക്ക് നമ്മൾ ഈ ചെമ്പരത്തിയുടെ ഈ വെള്ളം ഹിബിസ്കസ് വാട്ടറാണ് ആഡ് ചെയ്യണത്. അതൊരു 212 ഗ്രാമോളം നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഗ്ലിസറിനാണ്, വെജിറ്റബിൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്യണത്. അതൊരു 13 ഗ്രാം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നെക്സ്റ്റ് വേറൊരു പാത്രം എടുക്കണം. ഇതിലാണ് നമ്മൾ കണ്ടീഷണറിന് വേണ്ടിയിട്ടുള്ള ഓയിൽസ് ആഡ് ചെയ്യണത്. നമ്മളിപ്പോൾ ഇതിലെടുക്കുന്നത് ആർഗൻ ഓയിലാണ്. ഇത് ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. അത് നമ്മൾ 5 ഗ്രാംസ്, ഇത് ഞാൻ ഉള്ളത് ഒരു ഫുൾ എടുക്കുകയാണ്. ഒരു 5 ഗ്രാം 6 ഗ്രാം താഴെ ഉണ്ട് ഇത് മൊത്തം. നെക്സ്റ്റ് എടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. അതും 5 ഗ്രാംസ് തന്നെയാണ് എടുക്കുന്നത്. നമുക്കിതിൽ വേറെ ഓയിൽസും ആഡ് ചെയ്യാം. പക്ഷേ ഈ ഓയിൽസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല ബെനിഫിറ്റ്സ് ആയിരിക്കും. ഇപ്പോൾ നോർമലി കടകളിൽ കിട്ടുന്നതിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പാം ഓയിലായിരിക്കും ആഡ് ചെയ്യണത്, നമുക്കത് അറിയാൻ പറ്റില്ല. എന്നാലും നമുക്ക് കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ അത്ര ബെനിഫിറ്റ്സും ഉണ്ടാവില്ല. ഇപ്പോൾ എടുക്കുന്നത് ഒലീവ് ഓയിലാണ്. അതും 5 ഗ്രാംസ് തന്നെയാണ് ആഡ് ചെയ്യണത്. നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർക്കാതെയാണ് ഹെയർ കണ്ടീഷണർ പ്രിപ്പയർ ചെയ്യണത്. ഇത് 2 ഇയേഴ്സ് വരെ ഷെൽഫ് ലൈഫ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ആഡ് ചെയ്യണത് BTMS 50 എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് കണ്ടീഷനിങ് ഏജൻറ്റാണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. BTMS 50 ഇതൊരു 15 ഗ്രാംസോളം ഞാൻ ആഡ് ചെയ്യാനുണ്ട്. ഇത് എന്നിട്ട് നമ്മളൊരു ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒരു ചെറിയ പാത്രത്തിൽ, അലുമിനിയത്തിൻ്റെ പാത്രമാണ് എടുത്തേക്കണത്. അത് ഏത് പാത്രമായാലും കുഴപ്പമില്ല. നമ്മൾ ഡയറക്റ്റ് ഹീറ്റ് കിട്ടാത്ത രീതിയിൽ ഇത് നമ്മൾ ചൂടാക്കാൻ വെക്കുകയാണ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മെൽറ്റ് ആവണ വരെ നന്നായിട്ട് ഹീറ്റാക്കാൻ വെക്കാം. നമ്മളിപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ഹൈഡ്രോസോളിന് പകരം നമുക്ക് വേറെ വേണമെങ്കിൽ വെള്ളം വേണമെങ്കിലും എടുക്കാം. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ അത് ചൂടായതിന് ശേഷം നമ്മൾ ഇതുപോലെ അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇത് അതേ ചൂടോടുകൂടി തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് തുടങ്ങാം. നമ്മൾ പയ്യെ ചെറിയ സ്പീഡിൽ വേണം ബ്ലെൻഡ് ചെയ്യാൻ, ഒരുപാട് സ്പീഡിൽ ബ്ലെൻഡ് ചെയ്യരുത്. മിക്സിയിലിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യണമെങ്കിൽ പോലും വിട്ട് വിട്ട് വേണം ബ്ലെൻഡ് ചെയ്യാൻ, ചൂടാകാത്ത രീതിയിൽ. ഇന്ന് ചൂടാറുന്ന സമയത്ത് ഇത് ഒരു കണ്ടീഷനിങ് കൺസിസ്റ്റൻസിയിലേക്ക് വരുള്ളൂ. കണ്ടീഷണറിൻ്റെ കൺസിസ്റ്റൻസി ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് വരുള്ളൂ. പെട്ടെന്ന് തന്നെ ആയിക്കോളും. പെട്ടെന്ന് അങ്ങനെ ഒരുപാട് ടൈം എടുക്കില്ല. ചൂടാറുന്നൊരു സമയം മതി. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. ഇത് നമ്മൾ കമേഴ്ഷ്യലി നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കണ്ടീഷണറിനേക്കാളും എത്ര ബെനിഫിറ്റ്സ് കൂടുതലാണ്. നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യണില്ല, നാച്ചുറലായിട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. നമുക്കിപ്പോൾ ചെമ്പരത്തി പൂവിന് പകരം വേറെ മുടിക്ക് ഗുണങ്ങളുള്ള വേറെ ഏതെങ്കിലും വാട്ടർ ഓയിൽസ് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ മെത്തേഡിൽ പ്രിപ്പയർ ചെയ്യാം.
ഇത് മുടിക്ക് വേറെ ബുദ്ധിമുട്ടോ സ്കാൽപ്സിന് അങ്ങനെ ഒരു പ്രോബ്ലംസൊന്നും ഉണ്ടാക്കില്ല. ഇത് നമ്മൾ വീട്ടിൽ സ്ഥിരം യൂസ് ചെയ്യേണ്ടതാണ്. ഇത് കണ്ടീഷണറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോണത് പ്രിസർവേറ്റീവ്സും ആണ്. നമുക്ക് ചൂടാറിയതിന് ശേഷം ഇനി ആർക്കെങ്കിലും ഫ്രാഗ്രൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫ്രാഗ്രൻസ് ഓയിലായിട്ടൊന്നും ആഡ് ചെയ്യണില്ല, പകരം റോസ്മേരി എസൻഷ്യൽ ഓയിലാണ് ഞാൻ ആഡ് ചെയ്യണത്. ഇപ്പോൾ ഇത് ആഡ് ചെയ്യണത് ഫിനോക്സി എഥനോളാണ്, പ്രിസർവേറ്റീവാണ്. അതൊരു 2 to 5 ഡ്രോപ്സ് മതി. നമുക്ക് 2 years വരെ ഷെൽഫ് ലൈഫ് നിൽക്കും, ഇത് കേടാവാണ്ട് നിന്നോളും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി എടുക്കുന്നത് റോസ്മേരി എസൻഷ്യൽ ഓയിലാണ്. അതൊരു ചെറിയ ടേബിൾ സ്പൂണാണ് നമ്മൾ എടുക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മുടിക്ക് നല്ല ബെനിഫിറ്റ്സാണ്. മുടിയുടെ താരനില്ലാണ്ടിരിക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ആയിട്ടാണ് നമ്മൾ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണത്. നമ്മളിത് വീക്കിലി വൺസ് യൂസ് ചെയ്താൽ മതി. കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് നമ്മൾ ശരീരം മൊത്തം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ സോപ്പ്, ഷാമ്പൂ ഒന്നും ഇടരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. താങ്ക് യു.